friends, welcome back to Baniya's food recipe. Appo iftar special ആയിട്ട് സാൻഡ്വിച്ച് പോളയാണ് ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാം, ബീഫ് കൊണ്ട് ഉണ്ടാക്കാം, അതുപോലെ തന്നെ എഗ് കൊണ്ട് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. ഈ എണ്ണ ഞാൻ നേരത്തെ ഇറച്ചി പൊരിച്ച എണ്ണയായിരുന്നു. പിന്നെ കുറച്ച് എക്സ്ട്രാ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയതാണ്, അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് ചെറുതായിട്ട് വാടി വന്നാൽ പച്ചമുളകും അതേപോലെ തന്നെ കുരുമുളകും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് അധികം ഇട്ട് വാട്ടേണ്ട ആവശ്യമില്ല, കാരണം സാൻഡ്വിച്ചിലേക്കുള്ളതല്ലേ. അപ്പോൾ നേരത്തെ പൊരിച്ച് വെച്ച ഇറച്ചിയാണിത്. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അത് പൊടിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. മസാല തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോള ഉണ്ടാക്കുന്നത് ബ്രെഡ് ആയിട്ടാണ്. അപ്പോൾ ബ്രെഡ് മുട്ടയെ മുക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഇവിടെ 3 മുട്ടയാണ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഒരു മുട്ട വേറെ എക്സ്ട്രാ എടുത്തു. പിന്നെ മല്ലിയില, അതേപോലെ തന്നെ കുരുമുളകും ഒക്കെ ഇട്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് 1/2 ഗ്ലാസ് ചെറു ചൂടുവെള്ളമാണ്. ഇതിലോട്ട് 1 ടീസ്പൂൺ പാൽപ്പൊടി ഇട്ട് കലക്കിയതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത് ഒഴിച്ചിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് പോള തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ പോള അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മുട്ടയുടെ ബാറ്ററിലോട്ട് ബ്രെഡ് ബ്രൗൺ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ബ്രൗൺ സൈഡൊക്കെ കട്ട് കളഞ്ഞിട്ട് അത് ഇതിലോട്ട് ഓരോന്നായിട്ട് സൈഡിലോട്ട് വെച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ എല്ലാതും ചെയ്യുക. എന്നിട്ട് എല്ലാ ഭാഗവും ഇതേപോലെ കവർ ചെയ്യണം. അപ്പോൾ നമുക്കൊരു കേക്ക് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ സൈഡ് ഭാഗം എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ അടിഭാഗം കവർ ചെയ്യും വേണം. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഗ്യാപ്പും അടച്ചു. ഇനി ഇതിന് ശേഷം മയോണൈസ്
ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണിത്. ഇപ്പോൾ മയോണൈസ് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും അത് എത്തിക്കുക. മസാല ഒക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മയോണൈസ് ഇട്ട് കൊടുക്കുക. പിന്നെയും മയോണൈസ് ഇടണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മൾ എല്ലാ ഭാഗത്തേക്കും മയോണൈസ് ഇതാക്കിയിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡ് ആ മുട്ടയിൽ മുക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. എല്ലാ ഗ്യാപ്പും നന്നായിട്ട് തന്നെ അടച്ചു കൊടുക്കുക. എല്ലാ ഗ്യാപ്പും ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ കേക്കിൻ്റെ ശരിക്കും ഷേപ്പ് കിട്ടുള്ളൂ നമുക്ക്. ഇനി നമുക്ക് ആ സൈഡിൽ പൊന്തി നിൽക്കുന്ന ബ്രെഡുകളൊക്കെ ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോഴാണ് ആ കേക്കിൻ്റെ ശരിക്ക് ആ ഷേപ്പ് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ബാക്കി കുറച്ച് മുട്ടയുടെ ബാറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോഴാണ് എല്ലായിടത്തും ഒന്ന് കിട്ടുള്ളൂ. ഇനി ഞാനിത് മൂടി വെക്കണം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ 15 മിനിറ്റാണ് ഞാനിത് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മുകളിലത്തെ സൈഡും ഇതേപോലെ ആയെടുക്കണം. ഇതാ കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് ഇനി മുകളിലത്തെ സൈഡും ആകേണ്ടത്. ഇനി നമുക്ക് ഇനി അതാണ്ട് ഇട്ട് കൊടുക്കാം. ഇനി അടിയത്തെ സൈഡ് ആവേണ്ടതല്ലേ. അപ്പോൾ നമ്മളിനി മുകളിലത്തെ ഭാഗം അടിക്ക് ഇട്ട് കൊടുത്തിട്ട് 5 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ വെക്കുന്നത്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇപ്പോൾ നമ്മുടെ 2 ഭാഗവും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി സാൻഡ്വിച്ച് പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. നമുക്ക് ഇഫ്താർ സ്പെഷ്യലും അതേപോലെ തന്നെ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇതേപോലെ തന്നെ ഞാൻ 2-3 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.